ഗായ്സ്, നമ്മളിന്ന് നമ്മുടെ അമ്പൂരി പഞ്ചായത്തിലുള്ള ഒരു ദ്രവ്യപ്പാറ എന്നുള്ള സ്ഥലമുണ്ട്. അടിപൊളിയാണ്. എന്ന് വെച്ചാൽ അവിടെ പണ്ടുള്ള ആൾക്കാർ നിർമ്മിച്ചെന്ന് വെച്ചാൽ പാറയുണ്ടല്ലോ, മല കയറുന്ന അവിടെ പടിയൊക്കെ ഉണ്ട്. അങ്ങനെ എന്തോ 70 പടിയുണ്ട് എന്തോ കയറാൻ വേണ്ടി പണ്ടത്തെ ആദിവാസികളൊന്നും ഉണ്ടാക്കിയാണ്. അപ്പോൾ അത് നമുക്ക് കാണാം. പിന്നെ അവിടെ ഗുഹാക്ഷേത്രമുണ്ട്, അത് കാണാം. അപ്പോൾ നമ്മളിപ്പോൾ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ എന്ത് ചെറിയൊരു തീർത്ഥാടനം പോലെയൊക്കെ ഇപ്പോൾ അവിടെ നടക്കുകയാണ്. അപ്പോൾ അതും കൂടെ നമുക്ക് കാണാം. അപ്പോൾ അവിടെ നിന്ന് എല്ലാം കണ്ട് കുറേ എന്ന് വെച്ചാൽ അവിടെ നിന്ന് നമ്മൾ അഗസ്ത്യാർ മലയുണ്ട്, അതെല്ലാം അടിപൊളിയായിട്ട് കാണാൻ പറ്റും. എല്ലാം കണ്ട് നമുക്ക് വരാം. നമുക്കിപ്പം അങ്ങോട്ട് പോവുകയാണ്. നമുക്ക് വാ. നമ്മളിന്ന് വന്ന സ്പോട്ടാണ്. എങ്ങനെയുണ്ട്? പൊളിയല്ലേ? നമ്മുടെ വെള്ളാട പഞ്ചായത്തിൽ അടുത്ത് കിടക്കുന്ന ഒരു സ്ഥലമാണിത്. ഫുൾ പൊളിയാണ്, വൈബാണ്. വെള്ളാട പഞ്ചായത്ത് തന്നെയാണിത്. കണ്ടോ, അത് മഴവിൽ വലിക്കുന്നുണ്ടോ? എങ്ങനെ ഗായ്സ്, ഇതെന്തോ ഒരു പച്ച ചെടിയുണ്ട് ഫുള്ള് നിൽക്കുന്നു. ഗായ്സ്, നമ്മുടെ വെള്ളാട പഞ്ചായത്തിൽ ഞാൻ പറഞ്ഞ ഒരു സ്ഥലമാണ്. എങ്ങനെയുണ്ട്? ഇന്ന് വന്ന സ്പോട്ടാണ്. ഇന്നത്തെ വൈബ് സ്ഥലമാണ്, ഒരു രക്ഷയില്ല. അവിടെ അപ്പുറത്തൊരു ഗുഹാക്ഷേത്രമുണ്ട്, ഗുഹാക്ഷേത്രത്തിൽ വന്നതാണ് നമ്മുടെ വെള്ളാട. അവിടെ കാട്ടുതീയാണ്, അത് പുക പറന്ന് പോണേ. പുക പോണുണ്ടോ മല? എന്നുവെച്ചാൽ മലയിൽ നിന്ന് ഇത് കാട്ടുതീയാണ്. നമുക്ക് നേരിട്ടാണ് നല്ല തീ, നല്ല അടിപൊളിയായിട്ട് കാണാം. പക്ഷേ ഫോണിൽ എങ്ങനെ കാണാൻ പറ്റില്ല, അറിയാമല്ലോ. DSLR ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണിച്ചിരുന്നു. പക്ഷേ പുക പോകണം നിങ്ങൾക്ക് കാണാം. നല്ല പോലെ അവിടെ നിന്ന് ആ മലയുടെ മുകളിൽ നിന്ന് തീ പുക പോകുന്നുണ്ടോ? ഗൈസ് കണ്ടോ, ഇന്ന് വന്ന പൊളി സ്പോട്ടാണ്. ഞാൻ പറഞ്ഞല്ലോ, പൊളിയാണ്. വെള്ളാട പഞ്ചായത്ത് ആണ്, വേറെ ലെവലാണ്. നമ്മളെ നാട് വന്നിട്ട് ഭയങ്കര സൗന്ദര്യമുള്ള കുറേ കാണാനുള്ള സ്ഥലങ്ങളാണ്. അവിടെ കണ്ടോ, ഇവിടെ ഗുഹാക്ഷേത്രമൊക്കെ ഉണ്ട് അപ്പുറത്ത്. അത് കുറച്ച് കഴിഞ്ഞ് പിന്നെ പോയി അങ്ങോട്ടേക്ക് കാണിച്ചു തരാം. ഇപ്പോൾ ഈ കാണുന്ന പാറ ഉണ്ടോ, നിങ്ങളിത് ചരിച്ച് നോക്കണം. തല ചരിച്ച് നോക്കുമ്പോൾ ഇതിലൊരു കാര്യം നിങ്ങൾക്ക് മനസ്സിലാവും. അതാണ് നേരെ ഒരു കുന്നുപോലെ കാണുന്നുണ്ട്. അതാണ് അഗസ്ത്യാർ മലയെന്ന്, അഗസ്ത്യാർ കൂടം മലയെന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അഗസ്ത്യാർ അത് കിരീടമായിട്ടാണ് നിങ്ങൾ കണക്കാക്കുന്നത്. അതിൻ്റെ തൊട്ട് താഴെ കണ്ടോ എന്ന് വെച്ചാൽ കണ്ണ് കാണാം. അടുത്ത് മൂക്ക് പോലെ ഇരിക്കുന്നുണ്ട്. അതിൻ്റെ താഴെ വായാണ്. അതിൻ്റെ കുറച്ച് താഴെ ഒരു പൊങ്ങി നിൽക്കുന്ന ഒരു ഭാഗം കണ്ടോ, കുറച്ച് താഴോട്ട് വരുമ്പോൾ അതാണ് കൈ രണ്ടും ഇങ്ങനെ കെട്ടി വെച്ചിരിക്കുന്ന ഒരിതാണ്. അപ്പോൾ ഇതാണ്, അങ്ങനെയാണ് ഇവിടുത്തെ ഒരു അഗസ്ത്യാർ മലയുടെ പ്രത്യേകത. അതാണ് അഗസ്ത്യാർ കൂടത്തിൻ്റെ എന്ന് വെച്ചാൽ മുനീരെ ഒരു ഇതാണ് വരുന്ന കിരീടമൊക്കെ വെച്ചുള്ളൊരിത്. വേറെ ലെവലാണ്. ഇതൊക്കെ നിങ്ങൾ പഠിക്കണം. നമ്മുടെ ട്രിവാൻഡ്രത്തിൻ്റെ പ്രത്യേകതയാണ് ഇതൊക്കെ. കുറേ കാര്യങ്ങളുണ്ട് ഇതുപോലെ. ഞാൻ പിന്നെ അതെല്ലാം പറഞ്ഞുതരാം. ഉണ്ടോ, നമ്മുടെ കൂടെ വന്ന പയ്യന്മാരാണ്. മല ഇങ്ങനെ വലിഞ്ഞ പടിയുണ്ട് എന്ന് വെച്ചാൽ പണ്ട് എന്തോ കാണിക്കാരിട്ട പടിയാണത്. അതിന് കാണിക്കാരിട്ട പടിയാണ്. അപ്പോൾ ഇങ്ങനെ വലിഞ്ഞു തരണം. അപ്പോൾ നമ്മളിനി അടുത്ത് അങ്ങോട്ട് പോകാൻ നിൽക്കാം. നമ്മളെ കൂടെ വന്ന പയ്യന്മാർ തന്നെയാണ് അവർ. അപ്പം ഇവിടെ നിൽക്കാൻ പറ, നമ്മളും കൂടെ വരണമെന്ന് പറയാം. അപ്പം നമ്മളുകൊണ്ട് അങ്ങനെ കണ്ട കയറി ഫുൾ പൊളിയാണ്. എന്ന് വെച്ചാൽ പണ്ടെന്തോ കാണിക്കാർ ഇട്ട പടിയാണ്. നീ അങ്ങനെ കയറി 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 മുകളിൽ അവിടെയൊക്കെ പോയിട്ട് പിന്നെ വലിഞ്ഞു കയറണം. 75 പടിയുണ്ട്. പണ്ട് കാണിക്കാർ ഇട്ട ഒരു ഇതാണ്, പടിയാണ്. നമ്മളെ പയ്യന്മാരെ അറിയുന്നുള്ള കൈ കാണിക്കുന്നുണ്ടോ? ബാബുവിനെ പോലെ കുടുങ്ങി നിൽക്കുകയാണ്. നമ്മളിനി അവരെ വിളിക്കണം, പോലീസുകാരൊക്കെ വിളിക്കണം. നമ്മളടുത്ത് അങ്ങോട്ട് കയറാം. നമ്മളും കൂടെ കയറാൻ പോകണം. അപ്പം നമ്മളും കൂടെ ഫേമസ് ആവട്ടെ, വാർത്തയിലൊക്കെ കാണിച്ച്. കണ്ടോ നിൽക്കുന്നുണ്ട്. ഹലോ, പടി വഴി കാണിക്കാർ വെട്ടിയ പടിയെന്ന് ഇതുവഴിയുണ്ട്. പടി കിടക്കുന്നുണ്ട്. ഇതുവഴി മലയുടെ മുകളിൽ പോകാം. നേരത്തെ അപ്പുറത്ത് അവിടെയാണ് നിന്നേ. ഫുൾ പൊളിയാണ്. പയ്യന്മാർ കയറി വരുന്നുണ്ടോ? ഇങ്ങനെ കണ്ടോ, ആൾക്കാർ ഇറങ്ങുന്നുണ്ടോ? ഇതിങ്ങനെ മുകളിൽ കയറി കയറി അങ്ങ് കയറാം. പൊളിയാണ്. നമ്മൾ ഫുൾ വൈബാണ്. നിങ്ങളിങ്ങനെ വീട്ടിൽ തിന്നുകൊണ്ടിടന്നേ. താഴെ ചൊക്കനെ കണ്ട, മരത്തിൽ ചൊക്കൻ ചാടി കളിക്കുന്നത്. ചൊക്കൻ പോയാ ഗായ്സ്, ഞാൻ പറഞ്ഞല്ലോ പടി വഴി പാറ കയറിയ കുറേ പയ്യന്മാർ കണ്ടോ. അവർ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് കൂടെ വന്നേനെ. നേരത്തെ ഞാൻ വീഡിയോ കാണിച്ചല്ലോ, അവർ കയറുന്ന കാണിച്ചു. അത് തന്നെ നല്ല കാറ്റാണ്. ഇപ്പം ഇവിടെ വെളുമ്പിലാണ് നിൽക്കുന്നത്. ബാബു കുരുങ്ങിയ പോലത്തെ സ്ഥലമാണിത്. ഞാൻ പറഞ്ഞല്ലോ ഇപ്പൊ പാറേരെ പടി. ഇതാണ് ഞാൻ ഇന്ന് പറഞ്ഞ ഗുഹാക്ഷേത്രം. അവിടെ കാണുന്നത് കണ്ടോ, ഗുഹയുണ്ടോ? ഇടയിൽ കൂടെ ഒരു ഗുഹ ഉണ്ട്. 2 കണ്ടോ ഗുഹ. ഇട സൈഡുണ്ട്
രണ്ട് ഗുഹയാണ്, 2 ഗുഹാക്ഷേത്രത്തിൻ്റെ ഇതാണ് ഞാൻ ഇന്ന് പറഞ്ഞ ഗുഹാക്ഷേത്രം. ഇന്ന് വന്ന ഗുഹാക്ഷേത്രം പണ്ട് കാണിക്കാരുണ്ടാക്കിയത് ഇതാണ്. വലിയ കുറെ ഐതിഹ്യങ്ങളുള്ള ഒരിതാണ്. ഗുഹയുണ്ട്. ഗായ്സ്, മല കയറി തിരിച്ചിറങ്ങിയാണ്. അവിടെ നിന്ന് കിട്ടിയ ഒരു കമ്പാണ്. അപ്പോൾ നമ്മളിനി ഇതുപോലെ എൻ്റെ വീഡിയോസ് ഇനി ഞാൻ ഇതിൽ അപ്ലോഡ് ചെയ്യും. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ ലൈക്ക് ചെയ്യണം, വീഡിയോ ഷെയർ ചെയ്ത് കുറച്ച് ലൈക്കൊക്കെ വാങ്ങിച്ച് തരണം. അതുപോലെ കഴിവുള്ള പയ്യന്മാരെയൊക്കെ നിങ്ങൾ വളർത്തിയെടുക്കണം. അപ്പോൾ വീഡിയോ കണ്ടതിന് താങ്ക് യു.